All of you, mark your attendance in the chat box. Mark your attendance. അലൻ സാജ്, അൽന അഗസ്റ്റിൻ, അമേയ സുരേന്ദ്രൻ, സെറാറോസ്, ക്രിസ്റ്റി, ദേവാഞ്ജന, ദേവപ്രിയ, മുഹമ്മദ് നിഹാൽ, ശ്രീദേവ്, കൃപ. ശ്രീദേവ് രാവിലത്തെ ക്ലാസ്സിൽ കയറിയില്ലല്ലോ, എന്തു പറ്റി? പിന്നെ കട്ടായി പോയി. ഓക്കെ ഓക്കെ ഓക്കെ. ദെൻ ലിസൺ, പേജ് നമ്പർ 277 അല്ലേ, ചാപ്റ്റർ 6, ഇന്ത്യ വിൻസ് ഫ്രീഡം. ലിസൺ, ഫസ്റ്റ് വി ക്യാൻ സീ 5 ക്വസ്റ്റ്യൻസ് ആർ ദർ. ഫസ്റ്റ് വൺ ഈസ് ഇൻ വിച്ച് ഇയർ ഡിഡ് ഇന്ത്യ ബിക്കം ഇൻഡിപെൻഡന്റ്? ഹു വാസ് ദ ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ? ഹു വാസ് ദ ഫസ്റ്റ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ? ഹു കമ്പോസ് ദ നാഷണൽ ആന്തം ഓഫ് ഇന്ത്യ? വട്ട് ഈസ് അവർ നാഷണൽ സോങ്? We can see 5 questions are here. This is your homework. You can find the answers and write down them. Okay. Yes. Then listen. The Indian National Congress achieved limited success during its early years. The leaders of the Congress at this time were known as the moderates. Dadabhai Navaroji and Gopalakrishna Gokhale were moderate leaders. They believed in pleading with the British government to bring about reforms. Gradually, there grew another group within the Congress. They were called radicals. They wanted to oppose the British strongly. They were in favor of strikes and boycotts. Lala Lajpat Roy, Bala Gangadhar Tilak and Bipin Chandrapal, called Lal Bal Pal, were the three popular leaders of the radical group. We know about the freedom struggle. All of you know about the freedom struggle. In 1947, August 15th, we got freedom from British. Before 1947, we are the slaves of British. Then East India Company buy the things, products from India and carried away to their own country and sold them at higher prices. Through this trade, East India Company attained huge profits. Okay. Then the Indian National Congress achieved limited success during its early years. Then the leaders of the Congress at this time were known as moderates. Aa samayath undayirna Congress leaders nu parayna per anand moderates. Devapriya, yes, but the leaders of the Congress during that time is known as moderates. Then another group formed from this Congress, they are known as radicals. Then what is moderate and what is radicals? Repeat once more, all of you, please listen me. The leaders of the Congress at this time were known as moderates. Then Dadabhai Navaroji and Gopalakrishna Gokhale are the moderates during that period. Then another groups formed from this Indian National Congress, formed from the Congress, the leaders of this group is known as radicals. Clear? In the morning we studied about these. Right? Alle ravile padichalle? Yes. Then നമ്മൾ പറഞ്ഞു, two moderates are ദാദാഭായ് നവറോജി ആൻഡ് ഗോപാലകൃഷ്ണ ഗോഖലെ. ദെൻ ദ സെക്കൻഡ് ഗ്രൂപ്പ് ഓർ റാഡിക്കൽസ് ഓൾവേസ് ഒപ്പോസ്ഡ് ദ ബ്രിട്ടീഷ്. റാഡിക്കൽസ് ഒപ്പോസ് ദ ബ്രിട്ടീഷ്. ദേ ഇൻ ഫേവർ ഓഫ് സ്ട്രൈക്സ് ആൻഡ് ബോയ്കോട്ട്സ്. അവരെപ്പോഴും എന്ത് ചെയ്തു, സ്ട്രൈക്സും സമരങ്ങളും അതുപോലെ ബോയ്കോട്ട്സും, അല്ലെ, ബോയ്കോട്ട്സ് ഒക്കെ നടത്തി. ദെൻ റാഡിക്കൽസ് വേർ ലാലാ ലജ്പത് റോയ്, ബാലഗംഗാധര തിലക് ആൻഡ് ബിപിൻ ചന്ദ്രപാൽ. ഈ മൂന്നാൾക്കാരാണ് അന്നത്തെ റാഡിക്കൽസ്, അല്ലെങ്കിൽ ഈ ഗ്രൂപ്പിലുണ്ടായിരുന്ന, ഈ രണ്ടാമത്തെ ഗ്രൂപ്പിലുണ്ടായിരുന്ന ലീഡേഴ്സ് ആണ് മൂന്ന് പേർ. ആരൊക്കെ? ലാലാ ലജ്പത് റോയ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. അങ്ങനെ ഇവരെ മൂന്ന് പേരെയും കൂടെ എളുപ്പത്തിൽ നമ്മൾ എന്താ പറയാ, ലാൽ ബാൽ പാൽ. എന്താ പറയാ, ലാൽ
ബാൽപാൽ, ലാൽ മീൻസ് ലാലാ ലജ്പത് റായ്. പിന്നെ ബാൽ ബാലഗംഗാധര തിലക്, പാൽ ബിപിൻ ചന്ദ്രപാൽ. ദീസ് വർ ദ ദീസ് ത്രീ പേഴ്സൺസ് വർ നോൺ ആസ് റാഡിക്കൽസ്. ക്ലിയർ? യെസ്. ദെൻ നെക്സ്റ്റ് നമ്മളൊരു കൊട്ടേഷൻ ആണ് പഠിച്ചത്. എന്താ അത്? സ്വരാജ് ഈസ് മൈ ബർത്ത് റൈറ്റ്. സ്വരാജ് ഈസ് മൈ ബർത്ത് റൈറ്റ് ആൻഡ് ഐ ഷാൾ ഹാവ് ഇറ്റ്. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ് അല്ലെ, സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്. ഐ ഷാൾ ഹാവ് ഇറ്റ്, ഞാനത് നേടിയെടുക്കും. ആരുടെ വാക്കാ? ഹൂസ് ദിസ് വേർഡ്? ദിസ് ഇസ് ബാലഗംഗാധര തിലക്സ് വേർഡ്. ബാലഗംഗാധര തിലകാണ് പറഞ്ഞത് സ്വരാജ് ഈസ് മൈ ബർത്ത് റൈറ്റ്, ഐ ഷാൾ ഹാവ് ഇറ്റ്, ഞാനത് നേടിയെടുക്കും. ക്രിസ്റ്റി, അലൻസാജ്, അദ്വൈത് കമൽ, ഷംബീൽ, ഫാത്തിമ, എന്തിനാ വിളിച്ചെന്നറിയാലോ? അലൻസാജ് ഓൾസോ, അലൻസാജ് ആൻഡ് ഫാത്തിമ. ദെൻ നെക്സ്റ്റ് വൺ ഈസ് പാർട്ടീഷൻ ഓഫ് ബംഗാൾ. പാർട്ടീഷൻ ഓഫ് ബംഗാൾ, എന്താ പാർട്ടീഷൻ ഓഫ് ബംഗാൾ എന്ന് പറഞ്ഞാല്, ഇൻ 1905 ബ്രിട്ടീഷ് ഡിസൈഡഡ് ടു ഡിവൈഡ് ബംഗാൾ ഇൻ ടു ടു പാർട്സ്. ഇൻ 1905, ഇൻ വിച്ച് ഇയർ? ഇൻ വിച്ച് ഇയർ? ഇൻ 1905, 1905 ബ്രിട്ടീഷ് ഡിസൈഡഡ് ടു ഡിവൈഡ് ബംഗാൾ ഇൻ ടു ടു പാർട്സ്. ഫസ്റ്റ് പാർട്ട് ബിലോങ്സ് ടു ഹിന്ദുസ്, ഹിന്ദു മജോറിറ്റി. അനദർ പാർട്ട് ഓർ സെക്കൻഡ് പാർട്ട് ബിലോങ്സ് ടു മുസ്ലിം മജോറിറ്റി. What is the reason? What is the reason for that, for this division or this എന്താ പറയാ പാർട്ടീഷൻ? എന്തിനു വേണ്ടി ഇതിങ്ങനെ പാർട്ട് ചെയ്തത്? ആ, ദ പാർട്ടീഷൻ വാസ് ആൻ അറ്റംപ്റ്റ് ടു പ്രിവെന്റ് ഹിന്ദുസ് ആൻഡ് മുസ്ലിംസ്. ഹിന്ദുസും മുസ്ലിംസും തമ്മിലിട്ട് യൂണിറ്റിനെ യൂണിറ്റിനെ പ്രിവെന്റ് ചെയ്യാം. ദ ബ്രിട്ടീഷ് അണ്ടർസ്റ്റാൻഡ്, ബ്രിട്ടീഷ് എന്താ മോനെ അലനെ, അലൻസാജ്, അലൻസാജ്, അലൻസാജ് ഫേസിംഗ് റേഞ്ച് പ്രോബ്ലം. ഓക്കെ, എവിടെ പറഞ്ഞത് നമ്മള്? ആ, ദ പാർട്ടീഷൻ വാസ് ആൻ അറ്റംപ്റ്റ് ടു പ്രിവെന്റ് ഹിന്ദുസ് ആൻഡ് മുസ്ലിംസ് ഫ്രം യൂണിറ്റിംഗ് അഗെയിൻസ്റ്റ് ദ ബ്രിട്ടീഷ്. അപ്പം ബ്രിട്ടീഷുകാർ വിചാരിച്ചു, എന്താ പറഞ്ഞത്, നമ്മുടെ മുസ്ലിംസും ഹിന്ദുസും ഒരുമിച്ച് ചേർന്ന് ബ്രിട്ടീഷുകാരെ എന്ത് ചെയ്യും, എതിർക്കും അല്ലെ. ആ, അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തത്, ദേ ഡിസൈഡ് ടു ഡിവൈഡ് ദ ബംഗാൾ, ഡിവൈഡ് ബംഗാൾ ഇൻ ടു ടു. ഫസ്റ്റ് മജോറിറ്റി ബിലോങ്സ് ടു ഹിന്ദുസ് ആൻഡ് സെക്കൻഡ് മജോറിറ്റി ബിലോങ്സ് ടു മുസ്ലിംസ്. ഹിന്ദു മുസ്ലിം എന്ന് രണ്ട് വിഭാഗങ്ങളായി തരംതിരിച്ചു. ദെൻ at that time the congress launched the swadeshi and boycott movement. In this time indian national congress launched the movement, that is swadeshi and boycott movement. Avar endu kondunnu, swadeshi and boycott movement kondunnu, adayathu avarku ariyam british kare hindu muslim ennu verdhirim undakiyathu british kare edirkkadirikkan vendiyana ennu manasilakkiya congress endu edu boycott and swadeshi, swadeshi and boycott movement kondunu. What is the meaning of boycott and what is the meaning of swadeshi? Swadeshi means one's own country, nammude sondam rajyathiya nammal endu paraya, endu paraya swadeshi nu paraya alle. Boycott nu parnale mattullavar sadhana nammal nishedhikkuka allengil reject cheya. Nokku next one is swadeshi and boycott. Listen, Swadeshi means one's own country. The movement aimed to popularize the use of goods made in India. People were asked to boycott all foreign goods. They made huge bonfires of foreign made goods. A large number of women and students joined the movement. The government tried to suppress the movement. Congress launched a Swadeshi, launched the Swadeshi and boycott movement. Swadeshi means one's own country. The movement aimed to popularize the use of goods made in India. Appa endu idu congress kar ellavarodum parnu, india karodu parnu endu, ningal endu cheyanam, boycott british goods. British karude sadhanangal ningal boycott cheya, venda nu vekka, avoid cheya. നമ്മൾ എന്ത് ചെയ്യണം, വി യൂസ്
ഒൺലി ഇന്ത്യൻ പ്രൊഡക്ട്സ്. നമ്മൾ എന്ത് മാത്രമേ യൂസ് ചെയ്യുള്ളൂ? ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ മാത്രമേ നമ്മൾ ഇനി ജീവിതത്തിൽ യൂസ് ചെയ്യാൻ പാടുള്ളൂ. വി യൂസ് ഒൺലി ഇന്ത്യൻ പ്രൊഡക്ട്സ്, ദെൻ വി വാണ്ട് ടു ബോയ്കോട്ട് ബ്രിട്ടീഷ് ഗുഡ്സ്. നമുക്ക് ഒരിക്കലും ബ്രിട്ടീഷുകാരുടെ സാധനങ്ങൾ ഇനി വേണ്ട അല്ലേ. നമ്മൾ ഇന്ത്യക്കാരുടെ സാധനങ്ങൾ എന്ത് ചെയ്യും? അവർക്ക് വലിയ അവർക്ക് ചെറിയ വിലക്ക് കൊടുത്തിട്ട് അവരത് വലിയ വിലക്കാണ് കൊണ്ട് വിൽക്കുക. അതുപോലെ അവരുടെ സാധനങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടിട്ട് നമ്മളിൽ നിന്ന് വലിയ വില ഈടാക്കും അല്ലേ. അതുകൊണ്ട് നമുക്ക് ഇനി എന്ത് വേണ്ട? ബ്രിട്ടീഷുകാരിലെ യാതൊരു ബന്ധവും ഇല്ല. അതുകൊണ്ട് നമുക്ക് എന്ത് വേണ്ട? വി വാണ്ട് ടു ബോയ്കോട്ട് ബ്രിട്ടീഷ് ഗുഡ്. വി യൂസ് ഒൺലി ഇന്ത്യൻ പ്രോഡക്ട്സ് ഇൻ അവർ ഡെയിലി ലൈഫ്. ഓക്കെ, ഇത്രയല്ല നമ്മൾ പറഞ്ഞത് അല്ലേ? യെസ്. നെക്സ്റ്റ് ടോപ്പിക് ദ റവല്യൂഷണറീസ്. റവല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താ? വിപ്ലവം അല്ലെ. റവല്യൂഷണറീസ് നോക്ക്. സം യങ് പീപ്പിൾ ഇൻ ബംഗാൾ, പഞ്ചാബ് ആൻഡ് മഹാരാഷ്ട്ര ഫെൽറ്റ് ദാറ്റ് ദ മോഡറേറ്റ്സ് ആൻഡ് ദ റാഡിക്കൽസ് ഹാഡ് നോട്ട് അച്ചീവ്ഡ് ഇനഫ്. ദീസ് റവല്യൂഷണറീസ് ബിലീവ്ഡ് ദാറ്റ് ദ ബ്രിട്ടീഷ് കുഡ് ബി ഡ്രൈവൺ ഔട്ട് ഓഫ് ഇന്ത്യ ഓൺലി ത്രൂ ഫോഴ്സ്. ദ വർ വില്ലിംഗ് ടു സാക്രിഫൈസ് ദർ ലൈവ്സ് ഫോർ ദ കൺട്രി. അജിത് സിംഗ്, അരബിന്ദ ഘോഷ്, പിന്നെ ഖുദിറാം ബോസ് ആൻഡ് വീർ സേവാകർ were the early revolutionaries. Some of them were later arrested and hanged. Are we called revolutionaries? Revolutionaries are called revolution. We are called revolutionaries. We are called revolutionaries. We are called revolutionaries. Do you understand? We are called freedom. We are called revolutionaries. We are called revolutionaries. We are called revolutionaries. The young people in Bengal, ബംഗാളിലെ ചെറിയ പ്രായക്കാര് അല്ലെങ്കിൽ പഞ്ചാബിലെ അതുപോലെ മഹാരാഷ്ട്രയിലെയൊക്കെ യങ് പീപ്പിൾ ഫെൽറ്റ് ദാറ്റ് മോഡറേറ്റ്സ് ആൻഡ് ദ റാഡിക്കൽസ് ഹാഡ് നോട്ട് അച്ചീവ്ഡ് ഇനഫ്. അവർക്ക് മനസ്സിലായി എന്ത്? മോഡറേറ്റ്സും റാഡിക്കൽസും ഒന്നും കാര്യമായി ഒന്നും നേടിയില്ല. സോ ദീസ് റവല്യൂഷണറീസ് ബിലീവ് ദാറ്റ് ബ്രിട്ടീഷ് കുഡ് ബി ഡ്രൈവൺ ഔട്ട് ഓഫ് ഇന്ത്യ ഓൺലി ത്രൂ ഫോഴ്സ്. നമുക്ക് എന്തേ പറ്റുള്ളൂ? റവല്യൂഷണറീസ് അണ്ടർസ്റ്റാൻഡ്, ദീസ് റവല്യൂഷണറീസ് അണ്ടർസ്റ്റാൻഡ്. അവർക്ക് എന്താ മനസ്സിലാക്കാൻ കഴിഞ്ഞത്? ദേ അണ്ടർസ്റ്റുഡ് വി വാണ്ട് ടു അവോയ്ഡ് ബ്രിട്ടീഷ് അല്ലെ, അവോയ്ഡ് ബ്രിട്ടീഷ്. ദെൻ ദേ ബിലീവ്ഡ് ദാറ്റ് ബ്രിട്ടീഷ് കുഡ് ബി ഡ്രൈവൺ ഔട്ട് ഓഫ് ഇന്ത്യ ഫ്രം ഓൺലി ത്രൂ ഫോഴ്സ്. അവർ പറഞ്ഞു എന്താ? ശക്തി ഉപയോഗിച്ച് മാത്രമേ നമുക്ക് ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് ഓടിക്കാൻ പറ്റുള്ളൂ അല്ലെ. നമ്മളെ ഇന്ത്യയിൽ വന്നിട്ടാണ് ബ്രിട്ടീഷുകാർ കളിക്കുന്നത്. അപ്പൊ വി വാണ്ട് ടു പ്രൊട്ടക്ട് ഇന്ത്യൻസ്. വി ആർ നോട്ട് ദ സ്ലേവ്സ് ഓഫ് ബ്രിട്ടീഷ്. നമ്മൾ ബ്രിട്ടീഷുകാരുടെ അടിമകളല്ല. അതുകൊണ്ട് നമുക്ക് എന്ത് വേണം? ബ്രിട്ടീഷുകാരെ അവരുടെ നാട്ടിലേക്ക് നാട് കടത്തണം. അതിനൊരു വഴിയേ ഉള്ളൂ. എന്ത്? ഏതിലൂടെ മാത്രമേ? ബ്രിട്ടീഷ് കുഡ് ബി ഡ്രൈവൺ ഔട്ട് ത്രൂ ഫോഴ്സ്. ശക്തി ഉപയോഗിച്ച് മാത്രമേ നമുക്ക് ബ്രിട്ടീഷുകാരെ ഓടിക്കാൻ പറ്റുള്ളൂ അല്ലേ. ദെൻ അങ്ങനെ ദേ വർ വില്ലിംഗ് ടു സാക്രിഫൈസ് ദർ ലൈഫ് ഫോർ ദ കൺട്രി. അങ്ങനെ കുറെ ആൾക്കാർ എന്ത് ചെയ്തു? ശരി, നമുക്ക് നമ്മുടെ ഫോഴ്സ് ഉപയോഗിച്ച് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നമ്മുടെ ഫോഴ്സ് ഉപയോഗിച്ച് ബ്രിട്ടീഷുകാരെ നാട് കടത്താമെന്ന് ഇവരൊക്കെ പറഞ്ഞു. നമ്മുടെ ലൈഫ് പോയാലും മടിയില്ല, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ പോയാലും സാരമില്ല. എന്ത് വേണം നമുക്ക്? നമ്മുടെ വി വാണ്ട് ടു പ്രൊട്ടക്ട് അവർ കൺട്രി. ദെൻ അജിത് സിംഗ്, അമേയ സുരേന്ദ്രൻ, what are you doing, are you talking? Yes. Then Ajit Singh, Arabind Ghosh, Khudiram Bose and Veer Sehwagar then were only early revolutionaries. Some of them were later arrested and hanged. ഇതേ ഇവരായിരുന്നു അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാരെ നാട് കടത്താൻ വേണ്ടി ശ്രമിച്ച റവല്യൂഷണറീസ്, നേതാക്കന്മാരല്ലേ, വിപ്ലവകാരികൾ. അവർക്ക് എന്താ ലാസ്റ്റ് സംഭവിച്ചത്? അജിത് സിംഗ്, അരവിന്ദ ഘോഷ്, ഖുദിറാം ബോസ്, വീർ സേവാകർ, ഇവരെ ലാസ്റ്റ് എന്താ ചെയ്തെന്നറിയോ? സം ഓഫ് ദം വേർ ലേറ്റർ അറസ്റ്റഡ് ആൻഡ് ഹാങ്ഡ്. അവരെന്ത് ചെയ്തു? അവർ കുറെ ആൾക്കാരെ ഈ ബ്രിട്ടീഷുകാരെ അറസ്റ്റ് ചെയ്തിട്ട് ഹാങ്ഡ്, തൂക്കിലേറ്റി. ക്ലിയർ? ഒന്ന് വായിച്ചു നോക്കിയാട്ടെ. ഇപ്പൊ റവല്യൂഷണറീസ് എന്ന് പറഞ്ഞാൽ എന്താ? റവല്യൂഷൻ അല്ലെങ്കിൽ വിപ്ലവം നടത്തുന്ന ആൾക്കാരെയാണ് നമ്മൾ റവല്യൂഷണറീസ് എന്ന് പറയാം. Young people in Bengal, Punjab and Maharashtra felt that moderates and radicals had not achieved enough. The revolutionary believed that the British could be driven out through force.
മോസ്റ്റ് ഓഫ് ദ പീപ്പിൾ റെഡി ടു ഗിവ് അപ്പ് ദർ ലൈഫ്, ഗിവ് അപ്പ് ദർ ലൈഫ്, അവരുടെ ജീവൻ തന്നെ കളയാൻ പോയാലും കുഴപ്പമില്ല എന്നുള്ള തീരുമാനത്തിലെത്തി അജിത് സിംഗ്, അരവിന്ദ ഘോഷ്, ഖുദിറാം ബോസ്, വീർ സേവാകർ, ദേവർ ദ റവല്യൂഷണറീസ്, ദേവർ റെഡി ടു ഗിവ് അപ്പ് ദർ ലൈഫ് ഫോർ കൺട്രി. ആ കൺട്രിക്ക് വേണ്ടി അവരുടെ ജീവിതം പോയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ജീവൻ കൊടുക്കാനും അവർ തയ്യാറായിരുന്നു. അറ്റ് ലാസ്റ്റ് മോസ്റ്റ് ഓഫ് ദം വർ അറസ്റ്റഡ് ആൻഡ് ഹാങ്ഡ് ബൈ ബ്രിട്ടീഷ്. ഒന്ന് വായിച്ചു നോക്കിയാട്ടെ. പെട്ടെന്ന് ക്രിസ്റ്റി സിൻഡോ, പെട്ടെന്ന് വായിച്ചു നോക്കട്ടെ. Then ningal nokku, can you see the pictures are here, different pictures are here, can you see, all of you please listen. Adu gandhi jiyude oro incident aro oro years gandhi jiyude life il kadannu poya oro years aanu adu to first adayide ende janana mudal gandhi jiyude birth mudale gandhi jiyude death vare illa oro years aanu sradhika. First one, 2nd October 1869, 2nd October 1869, born in Porbandar in Gujarat to Karamchand Gandhi, Karamchand and Puttali Bai. 1869 October 2 ഗാന്ധിജി പോർബന്ദറിൽ, ഗുജറാത്തിലെ പോർബന്ദറിൽ ജനിച്ചു. ആരുടെ മകനായിട്ട്? കരംചന്ദ് ഗാന്ധിയുടെയും പുത്തലിബായിയുടെയും മകനായി 1869 ഗാന്ധിജി ജനിച്ചത്. മനസ്സിലായോ? അപ്പൊ സെക്കൻഡ് ഗാന്ധിജി വാസ് ബോൺ ഓൺ 2nd October 1869 in Porbandar. Then his mother was Puttalibai and his father was Karamchand. Second one, 1883. All of you look at your textbook. Textless radhi nokkiyate. Second year is 1883. 1883. Andade മാരിഡ് ടു കസ്തൂർബായ് മഖൻജി, കസ്തൂർബായ് മഖൻജി കബാഡിയ, നോൺ ആസ് കസ്തൂർബ ഓർ ബ. 1883 1869 അദ്ദേഹം ജനിച്ചത്. അപ്പൊ അദ്ദേഹം എത്ര വയസ്സിലാ കല്യാണം കഴിച്ചേ? കാൽക്കുലേറ്റ് ചെയ്താട്ടെ, എത്ര വയസ്സിൽ കല്യാണം കഴിച്ചു? 1869 അദ്ദേഹം ജനിച്ചു. 1883 അദ്ദേഹം മാരീഡായി. ഇൻ വിച്ച് ഇയർ, ഇൻ വിച്ച് ഏജ്? പറ പെട്ടെന്ന്, എത്ര വയസ്സുണ്ട്? ഓൺലി 14 അല്ലേ? 14 അല്ലേ ദേവപ്രിയ? ആ 14th വയസ്സിൽ ഗാന്ധിജി കല്യാണം കഴിച്ചു. Then in 1883 ഗാന്ധിജി മാരീഡ് ടു കസ്തൂർബ, ഗാന്ധിജി മാരീഡ് ടു കസ്തൂർബ. നെക്സ്റ്റ് ഇയർ ഈസ്, നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഇയർ ഈസ് 1888.
went to London to study law. അദ്ദേഹം അഡ്വക്കേറ്റ് അതായത് LLB പഠിക്കാൻ വേണ്ടി, നിയമം പഠിക്കാൻ വേണ്ടി അദ്ദേഹം എങ്ങോട്ട് പോയി? ലണ്ടനിലേക്ക് പോയി. ഇൻ 1888 ഗാന്ധിജി വെന്റ് ടു ലണ്ടൻ ടു സ്റ്റഡി ലോ, LLB വക്കീലാകാൻ വേണ്ടി പഠിക്കാൻ അദ്ദേഹം പോയി. നെക്സ്റ്റ് ഇയർ 1891 ദേവപ്രിയ 1891 റിട്ടേൺ ടു ഇന്ത്യ, സ്റ്റാർട്ടഡ് എൻ ലോ പ്രാക്ടീസ്. 1888 അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് പോയി. ആഫ്റ്റർ ത്രീ ഇയേഴ്സ് ലേറ്റർ ഹി റിട്ടേൺഡ് ടു ഇന്ത്യ ആൻഡ് സ്റ്റാർട്ടഡ് എ ലോ പ്രാക്ടീസ്. അങ്ങനെ 3 വർഷത്തെ പഠനത്തിന് ശേഷം അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു. അദ്ദേഹത്തിന്റെ നിയമ പരിശീലനം ആരംഭിച്ചു. അതായത് വക്കീലായിട്ട് വക്കീൽ പഠിച്ചു വന്നതിന് ശേഷം അദ്ദേഹം വക്കീലിന്റെ ജോലി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. ദെൻ ആഫ്റ്റർ 2 ഇയേഴ്സ് അത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞപ്പം 1893 ട്രാവൽഡ് ടു സൗത്ത് ആഫ്രിക്ക, സ്പെൻഡ് ദ നെക്സ്റ്റ് 21 ഇയേഴ്സ് ദർ. അദ്ദേഹം എങ്ങോട്ട് പോയി? 1893 അദ്ദേഹം എങ്ങോട്ട് പോയി? സൗത്ത് ആഫ്രിക്കയിലേക്ക് പോയി. എന്നിട്ട് അവിടെ 21 വർഷം സൗത്ത് ആഫ്രിക്കയിലായിരുന്നു അദ്ദേഹം. ദെൻ 1915 റിട്ടേൺ ടു ഇന്ത്യ, വീണ്ടും സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു. 1893 അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിലേക്ക് പോയി. 21 വർഷം സൗത്ത് ആഫ്രിക്കയിലെ ജീവിതത്തിന് ശേഷം 1915 ഹി റിട്ടേൺ ടു ഇന്ത്യ ഫ്രം സൗത്ത് ആഫ്രിക്ക. ദെൻ ആഫ്റ്റർ 5 ഇയേഴ്സ് ലേറ്റർ ഇൻ 1920 ലോഞ്ച്ഡ് ദ നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് അഗെയിൻസ്റ്റ് ദ ബ്രിട്ടീഷ്. ആ ഇൻ 1915 ഹി റിട്ടേൺ ടു ഇന്ത്യ ഫ്രം സൗത്ത് ആഫ്രിക്ക. ദെൻ ഇൻ ആഫ്റ്റർ 5 ഇയേഴ്സ് ഇൻ 1920 launched the non-cooperation movement. He started non-cooperation movement against British. ബ്രിട്ടീഷുകാർക്കെതിരെ അദ്ദേഹം നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. ദെൻ അഗെയിൻ 2 ഇയേഴ്സ് ലേറ്റർ പിന്നെ 2 വർഷം കഴിഞ്ഞപ്പം 1922 withdrew the movement, sent to prison. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തെ ജയിലിലേക്ക് കൊണ്ടുപോയി അല്ലേ. ആ withdrew the movement, മൂവ്മെന്റ് പിൻവലിച്ചിട്ട് അദ്ദേഹം എങ്ങോട്ട് കൊണ്ടുപോയി? ആ സെൻഡ് ടു പ്രിസൺ, ജയിലിൽ അടയ്ക്കപ്പെട്ടു. അപ്പം 1922 ഗാന്ധിജീനെ ജയിലിൽ അടച്ചു. കാജൽ ചൗഹാൻ, മുഹമ്മദ് നിഹാൽ, ഫാത്തിമ, അദ്വൈത് കമൽ. യെസ്. ദെൻ ആഫ്റ്റർ 8 ഇയേഴ്സ് ലേറ്റർ 1930 ലെഡ് ദ സാൾട്ട് മാർച്ച് വിച്ച് സ്റ്റാർട്ടഡ് ദ സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെന്റ്. 1930 ഗാന്ധിജി എന്ത് ചെയ്തു? ഉപ്പ് സത്യാഗ്രഹം അല്ലേ, ഉപ്പ് സത്യാഗ്രഹം, ഉപ്പ് ദണ്ഡി അല്ലെങ്കിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ അദ്ദേഹം സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് ആരംഭിച്ചു. നെക്സ്റ്റ് വൺ 1942 ആഫ്റ്റർ 12 ഇയേഴ്സ് ലേറ്റർ, ലോഞ്ച്ഡ് ദ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ്, സെൻഡ് ടു പ്രിസൺ. ആ 12 വർഷം കഴിഞ്ഞു. 1930 അദ്ദേഹം 1922 അദ്ദേഹം ജയിലിൽ പോയി. 1930 അദ്ദേഹം സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് ആരംഭിച്ചു. പിന്നെ 12 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ്, ഗാന്ധിജി ലോഞ്ച് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് ആൻഡ് സെൻഡ് ടു പ്രിസൺ. വീണ്ടും അദ്ദേഹം ജയിലിലേക്ക് പോയി അല്ലേ, പാവം. ദെൻ 1946-47 1946-47 കാലഘട്ടങ്ങളിൽ അദ്ദേഹം എന്ത് ചെയ്തു? ട്രാവൽഡ് ടു ഡിഫറെന്റ് പാർട്സ് ഓഫ് ഇന്ത്യ, സ്പ്രെഡിംഗ് ദി മെസ്സേജ് ഓഫ് പീസ്. 1946-47 കാലങ്ങളിൽ അദ്ദേഹം ഇന്ത്യയിലുടനീളം, ഇന്ത്യയിൽ അവിടെ എവിടെയൊക്കെ ആയിട്ട് സഞ്ചരിച്ചു. എന്തിനു വേണ്ടി സഞ്ചരിച്ചത്? ട്രാവലിംഗ് ദ ഡിഫറെന്റ് പാർട്സ് ഓഫ് ഇന്ത്യ, സ്പ്രെഡിംഗ് ദ മെസ്സേജ് ഓഫ് പീസ്, സമാധാനത്തിന്റെ സന്ദേശം ഇന്ത്യയിലുടനീളം കൈമാറാൻ വേണ്ടി അദ്ദേഹം ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലായി യാത്ര ചെയ്തു. ദെൻ 30th January 1948 സ്വാതന്ത്ര്യം കിട്ടിയത് 1947 August 15 ആയിരുന്നു അല്ലേ. 48 ഓഗസ്റ്റ് വരെ അദ്ദേഹം നിന്നോ? ഇല്ല, August 15 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. സെപ്റ്റംബർ ഒക്ടോബർ നവംബർ ഡിസംബർ ജനുവരി 30th സോറി 30th അദ്ദേഹം മരിച്ചു. പാസ്ഡ് എവേ ഇൻ ന്യൂഡൽഹി, ന്യൂഡൽഹിയിൽ വെച്ച് അദ്ദേഹം മരിച്ചു. ഇതാണ് ഗാന്ധിജിയുടെ ലൈഫിലെ ഇമ്പോർട്ടൻറ്റ് ഇയേഴ്സ് അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഇതാണ്.
2nd October 1869, he was born in Porbandar. Porbandar. In 1883, he married to Kasturba Bai. In 1888, went to London to study law. 1891, he returned to India and practiced as a lawyer. Then 1893, traveled to South Africa, spent the next 20 years there. അവിടെ 21 വർഷം. Then in 1915, he returned to India from South Africa. Then 1920, he started non-cooperation movement against British. 1922, he withdrew the movement and prisoned. Le, jail adachu. 1930, he led the salt march or civil disobedience movement. Then in 1942, launched the Quit India movement and sent to prison. Again prisoned. Then 1946 up to 47, he traveled the different parts of India. He traveled Ribameri. He traveled different parts of India for spreading the message of peace. In 1948, August 30th, he died, passed away in New Delhi. ഇത് നോട്ടിൽ എഴുതണം കേട്ടോ. എന്ത് ചെയ്യണം? ഗാന്ധിജീസ് ലൈഫ് എന്ന് എഴുതുക, എന്നിട്ട് ഇമ്പോർട്ടൻ്റ് ഡേറ്റ് എഴുതുക, അതിന് നേരെ എന്താണ് സംഭവിച്ചത്. ഫസ്റ്റ് വൺ, 2nd October 1869, ബോൺ ഇൻ പോർബന്ദർ. നെക്സ്റ്റ് രണ്ട് നമ്പർ ഇടുക, 1883 എന്ന് ഇടുക, മാരീഡ് ടു കസ്തൂർബ ബായ്. 1888 വെന്റ് ടു ലണ്ടൻ ടു സ്റ്റഡി ലോ. 1891 റിട്ടേൺ ടു ഇന്ത്യ ആൻഡ് പ്രാക്ടീസ് ആസ് എ ലോയർ. 1893 ട്രാവൽ ടു സൗത്ത് ആഫ്രിക്ക. ദെൻ 1915 റിട്ടേൺ ടു ഇന്ത്യ ഫ്രം സൗത്ത് ആഫ്രിക്ക. 1920 ലോഞ്ച്ഡ് ദ നോൺ കോപ്പറേഷൻ മൂവ്മെന്റ്. 1922 വിഡ്രൂ ദ മൂവ്മെന്റ്, സെൻഡ് ടു പ്രിസൺ. Then 1930 started salt march, which started the civil disobedience movement, led the salt march and started the civil disobedience movement. 1942 launched the Quit India movement and sent to prison. Then 1946-47 traveled to different parts of India spreading the message of peace. 1948 January 30, passed away in Delhi. Devanjana, please wait. ഇത്രയാണ്, ഇത് എഴുതണം കേട്ടോ. ഏ ഓക്കെ, ഇപ്പൊ രണ്ട് ഹോംവർക്ക്. യു ഹാവ് ടു ഹോംവർക്ക്സ്. ത്രീ ഹോംവർക്ക്സ്. രാവിലെ ഒന്ന് തന്നിട്ടുണ്ടായിരുന്നു അല്ലേ. രാവിലത്തെ ക്ലാസ്സിൽ ഒരു അഞ്ച് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ 5 questions ആർ ദർ ഇൻ യുവർ ടെക്സ്റ്റ് ബുക്ക്, സ്റ്റാർട്ടിംഗ് point of your lesson. Then next one, important years and incidents relate belongs to Gandhiji's life. These are your homework. Okay, you can finish this homework before the next class, before Monday. Okay, yes. Devanjana, endha mole para. കേട്ടില്ല മോളെ, കേൾക്കുന്നില്ല. ദേവാഞ്ജന പറയുന്ന ക്ലിയർ ഉണ്ട് ആർക്കെങ്കിലും? ലാസ്റ്റ് ഹോംവർക്ക് നോട്ടിൽ ചെയ്യണം. അതെ, ഒന്ന് ഒരു കോളം ഇയറും മറ്റേ കോളം ഇൻസിഡന്റ്. ഓക്കെ, വായിച്ചു നോക്കിയാട്ടെ. ഇന്ന് എടുത്ത് അത്രയൊന്ന് വായിച്ചു നോക്കിയാട്ടെ എല്ലാവരും പെട്ടെന്ന്.
എക്സാം വിൽ ബി ഓൺ മൺഡേ. ഓക്കെ, എക്സാം വിൽ ബി ഓൺ മൺഡേ. എനി ഡൗട്ട്? എനിബഡി എനി ഡൗട്ട്? യെസ് സറ. എക്സാം ഏത് പാടാ പറഞ്ഞത്? ലെസൺ 3 ആണോ? അല്ല, ഏതായിരുന്നു പറഞ്ഞേ അൽന? ഓക്കെ, ഇപ്പൊ തന്നെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം കേട്ടോ. എന്തായിരുന്നു കൃപാമേരി? ഓക്കെ, ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. വെയിറ്റ്. ലെസൺ 5 അല്ലേ? 5 അല്ലേ? അല്ല അമേയ, 5 അല്ലേ? ഓക്കെ, ഓക്കെ. ബൈ ബൈ, സീ യു ഇൻ ദ നെക്സ്റ്റ് ക്ലാസ്. ടാറ്റാ, ബൈ ബൈ.